നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ ഒരു തെങ്ങുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിൽ നിന്ന് തേങ്ങയിടുക അല്ലെങ്കിൽ കരിക്കിടുക, അത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഈ തെങ്ങ് നട്ടിട്ട് 3.5 വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഇത് തേങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. തെങ്ങിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കണ്ടത് കൊമ്പൻ ചെല്ലിയെയാണ്. അപ്പം കൊമ്പൻ ചെല്ലിയെ കളയാൻ വേണ്ടി ഞങ്ങൾ കരാട്ടെ എന്ന മരുന്നാണ് തെങ്ങിന് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ കായ്ക്കുന്ന തെങ്ങിൻ്റെ തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ വന്നാൽ മതി.